വെൽക്കം ബാക്ക് ഗൈസ്. അപ്പം നമ്മളിന്ന് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴാറ്റുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഏഴാറ്റുമുഖം ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇത് ഡീപ്പായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് സമയം പറ്റിയില്ലായിരുന്നു. കൊറോണയൊക്കെ ആയിരുന്നു കംപ്ലീറ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അത്യാവശ്യത്തിൽ ചെറിയൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ചുമ്മാ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ എൻട്രൻസ് എന്ന് പറഞ്ഞ് അവിടെ നേരെ വന്ന് നമുക്കിവിടെ വണ്ടി നല്ല രീതിയിൽ പാർക്ക് ചെയ്യാം. നല്ലൊരു പാർക്കിംഗ് സ്പേസ് നമുക്കിപ്പോൾ ഇവിടെ ഏഴാമത്തേക്ക് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഈ വെള്ളം ഒരുവിധം കുറവായിട്ടുള്ള സമയങ്ങളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ബൈക്ക് നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വ്യൂ ഉണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കണ്ട ഈ കാഴ്ചയാണ് നമുക്ക് ഏഴാറ്റത്ത് വെള്ളമുള്ളപ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച. എന്നുവെച്ചാൽ ഈ ആഴ്ച നല്ല മഴയുണ്ടായിരുന്നു നമുക്ക് ഇവിടെ ഈ സ്ഥലങ്ങളിൽ. നല്ല മഴയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിലെ കാഴ്ചകൾ കണ്ടല്ലോ. അപ്പോൾ കയറണക്ക് മുമ്പ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് യൂസ് ചെയ്യരുത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കർശനമായിട്ട് വിലക്കിയേക്കും. പാലത്തിൻ്റെ എൻട്രൻസ് ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ട അപ്പുറത്തേക്ക് നമുക്ക് പോകട്ടെ. അറ്റം വരെ നമുക്ക് പോകാം. അപ്പോൾ വേണ്ട ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതിൻ്റെ ഇത് പോകണത് കണ്ട പോകണത് അറ്റത്ത് വരെ പറയുന്ന സംഭവമുണ്ട്. ഇതുകൊണ്ടാണ് ഇതിനെ നമ്മൾ തൂക്കുപാലം. ഇവിടുത്തെ അടിപൊളി കാഴ്ച നമുക്ക് ഇവിടെ ഉള്ളത്. ഈ പറയുന്ന തൂക്കാലത്ത് ഇവിടെ കയറി പോയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏഴാറ്റുമുഖത്തെ ഉള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് കേട്ടോ. ഈ കാണുന്ന ഡാം പോലെ സെറ്റപ്പ് ഉണ്ട്. ഈ പറയുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ അതിരപ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കാണുന്നത്. അത് നമ്മൾ ചെറിയൊരു ഡാം സെറ്റപ്പിൽ പോലെ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് തടഞ്ഞു നിർത്തിയിട്ട് ഈ വെള്ളമാണ് താഴത്തേക്ക് നമുക്ക് പോകുന്നത്. അപ്പോൾ നിലവിൽ ഏഴാറ്റവും സന്ദർശിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഇതിനകത്ത് തീർച്ചയായിട്ടും കയറണം. എന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് നല്ല അടിപൊളിയാണ്. കാഴ്ചകൾ കൊണ്ടുള്ള എക്സ്പീരിയൻസ് അടിപൊളിയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ പറയുന്ന സ്ഥലം വ്യക്തമായിട്ട് അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണിച്ചത്. ഞാൻ ഇതിനു മുമ്പ് ഈ പറയുന്ന ഏഴാറ്റത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്ത് ക്ലോസ് ആയിട്ട് ഇതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്ത് ഈ ഭാഷ എന്തായാലും വീഡിയോയിൽ ഈ ഏഴാറ്റവും നമ്മുടെ അതിരപ്പള്ളി ട്രിപ്പിനകത്ത് എന്തായാലും ഏഴാറ്റവും ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കോൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണം. ഓക്കെ, ഇതാ കാണുന്നതാണ് നമ്മുടെ അതിരപ്പള്ളി റൂട്ട്. അതിരപ്പള്ളി ആ പറഞ്ഞ സൈഡ് അവിടെ കുറേ കാണിച്ചൊന്നും കേട്ടോ. ഞാൻ ഫോൺ വഴിക്ക് തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം. നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏഴാറ്റവും ഏകദേശം നമ്മൾ സെൻറ്ററൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സെൻറ്ററൊക്കെ എത്തി ഞങ്ങളുടെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും നമുക്ക് അവിടെ അപ്പുറത്ത് ചെന്നിട്ടുള്ള ആ വീഡിയോസ് ഞാൻ കാണിച്ചു. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ് നമുക്ക് പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. വരുമ്പോൾ തന്നെ നമുക്ക് നിങ്ങളുടെ ഒരു ബോർഡ് കാണാം. ഇത് കാണാം, വെൽക്കം റിവർ ഗാർഡൻ. ഇത്ര എമൗണ്ട് വെള്ളത്തിന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാമറ വെച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട്. പാലത്തിൻ്റെ അവിടെ അപ്പുറത്ത് ചെല്ലുമ്പോൾ കുമ്പൂർമുഴി ഗാർഡൻസ് ഇതിലേക്ക് എത്തും. ഈ ഗാർഡൻസിൻ്റെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഇങ്ങനത്തെ കുറച്ച് ചിത്രശലഭങ്ങളെ കുറിച്ചുള്ള കാഴ്ചകളാണ്. എന്നുവെച്ചാൽ ഇവർ പറയപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാണുന്ന മിക്ക ചിത്രശലഭങ്ങളും നമ്മുടെ ഈ പറയുന്ന സ്ഥലത്ത് ഉണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗരുഡ ശലഭം, നാട്ടുറോസ്റ്റ്, മലബാർ റാവൻ, നീലക്കുടുക്ക, നാരകക്കാളി, കൃഷ്ണശലഭം, താരകമുട്ടി, ചുള്ളിപ്പാത്തി, വിലാസിനി തുടങ്ങിയ ചിത്രശലഭങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് ഞാൻ കാണുന്നില്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ കരിനീലക്കടുവ എന്ന് പറയുന്ന ചിത്രശലഭമാണ് ഇതിൽ കിടന്ന് പറക്കണത്. ഈ കാണുന്ന ചിത്രശലഭത്തിൻ്റെ പേര് എനിക്ക് കിട്ടി കേട്ടോ. ഈ വൈറ്റ് കാണുന്നത് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ കിടന്ന കരിനീലക്കടുവ അല്ല, അതാണ് ഇപ്പം കിടന്ന് പറന്നത്. ഇതേ പോണതേ പറക്കുന്നത് അല്ല, അതാണ് കരിനീലക്കടുവ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ
കരിനീലക്കടുവ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന ഒരു സ്ഥലം. വളരെ രസമുണ്ടല്ലേ കാണാൻ. ചിത്രശലഭങ്ങളൊക്കെ വന്ന് സെറ്റായിട്ടിരിക്കുന്നു. അല്ല, ഇത് വേറെ ഇനത്തിൽപ്പെട്ട സാധനം തോന്നുന്നുണ്ട്. ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ കണ്ടു. ഒരു ക്യാൻറ്റീനാണ് അതാ കാണുന്നത്. അതാ കാണുന്ന ക്യാൻറ്റീനാണ്. അപ്പോൾ വരുന്നവർ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഒരു ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, വന്ന് കഴിക്കാം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർക്ക് അങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇവിടെ വന്നപ്പോൾ ചെറിയ രീതിയിലൊരു വെള്ളച്ചാട്ടം കണ്ടു. ചെറിയ വെള്ളച്ചാട്ടം നോർമലി കണ്ടു. അത് മുകളിൽ നിന്നാണ് വരുന്നത് വെള്ളം. ആ വെള്ളം വന്ന് നമുക്കിവിടെ കുടിക്കുന്നു. അതാണ് സംഭവം. അപ്പോൾ ഗൈസ്, ഒരുപാട് നന്ദി. നമ്മുടെ കഴിഞ്ഞ വീഡിയോന് ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബും ചെയ്യണം. പുതിയ ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളാണ്, ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക നമ്മുടെ വീഡിയോ. ഇപ്പോൾ ഇന്നത്തെ ഏഴാറ്റുമുഖത്തെ ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ ഏഴാറ്റത്തെ ട്രിപ്പല്ല ഞാൻ ഈ പറയുന്ന ഈ ഒരു റൈഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഏഴാറ്റുമല്ല, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഈ പറയുന്ന അതിരമ്പള്ളിയാണ്. നമ്മൾ അതിരമ്പള്ളിക്ക് പോകുമ്പോൾ മസ്റ്റായിട്ട് കണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഏഴാറ്റുമുഖം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തീർച്ചയായും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ കാണിച്ചിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഏഴാറ്റുമുഖം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഫാമിലി വൈസ് ആയിട്ട് വന്നിരിക്കാനും അടിപൊളി എൻജോയ്മെൻറ്റിനും പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഫാമിലി ബേസ് എന്ന് വെച്ചാൽ കുട്ടികളും പറയുന്ന രീതിയിൽ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഏഴാറ്റുമുഖത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. 30 രൂപ ചാർജ് ഉണ്ട് നമുക്കിവിടെ വരുന്നതിന്. പക്ഷേ എന്നാലും നല്ല രസമായിട്ടുള്ള കാര്യം. കുട്ടികൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻജോയ്മെൻ്റ് ആകും ഈ പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മുടെ ഏഴാറ്റുമുഖത്തെ കാഴ്ചകൾ തുടർന്ന് നമുക്ക് നടക്കും. ഓക്കെ, നമുക്ക് പോയാടാ. പിന്നെ വരുന്ന കാഴ്ച എന്താ പറയുക, ഈ പറഞ്ഞ ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ പറയുന്ന പാർക്കിലേക്കാണ് നമ്മൾക്ക് ഇനി പോകുന്നത് ഏഴാറ്റുമുഖത്ത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ ഇവിടെ വരാത്ത ആൾക്കാരുണ്ടാവും. തീർച്ചയായിട്ടും അവർക്ക് ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. ഫാമിലി ആയിട്ടൊക്കെ വരാനായിട്ട് തീർച്ചയായിട്ടും നല്ല അടിപൊളി പ്ലേസാണ്. ഒരുപാട് ചിത്രശലഭങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുന്ന പോലെ തന്നെ ഒരുപാട് ചിത്രശലഭങ്ങൾ കാണുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇത് ചിൽഡ്രൻസ് പാർക്കാണ്. ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ബേസായിട്ട് വരുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഇങ്ങനത്തെയൊക്കെ ഒരു കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കിട്ടുന്നത്. അതാ ഇവിടെ വന്നിട്ട് നമുക്കൊന്ന് അപ്പുറത്തേക്കൂടെ ഒന്ന് നോക്കി വെക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആ കാണുന്ന അപ്പുറത്തു നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഫുഡ് കഴിക്കാനുള്ള ഞാൻ പറയില്ല ക്യാൻറ്റീൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ ബാക്ക് വശമാണ് ഇത് ക്യാൻറ്റീൻ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കുട്ടികൾ കളിക്കാവുന്ന ചിൽഡ്രൻസ് പാർക്ക്. ഞാനിപ്പോൾ എന്തായാലും അങ്ങാടേക്ക് പോകുന്നില്ല. നമുക്കിപ്പോൾ ഇനി ഇവിടുന്ന് നേരെ തിരിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിരമ്പള്ളിയിലെ ആ വ്യൂ നമുക്കൊന്ന് ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വ്യൂ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാനുള്ള പ്ലാനിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് തിരിക്കാം. ഓക്കെ,
അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കിപ്പോൾ തിരിച്ച് നമുക്ക് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോകാം. ഒന്ന് നൈസായിട്ട് കാണുന്ന വഴിയിലേക്ക് പോകുന്നത് നമ്മളെ അതിരമ്പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോകുന്ന സമയത്തുള്ള ചെറിയ ചെറിയ വീഡിയോകൾ കണ്ടിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ. Was it the voice? Was it the fire burning in me? All of the noise turned into choirs of harmony. Left me with the pieces of forever that you broke. But since you left me alone, I've been high. ഞാൻ ആലുവ. ആലുവ കണ്ട കായ് ഒരു ആന കൊണ്ട് വട്ടം കയറിയിരിക്കുന്നു കാട്ടാണ്. എന്താ എന്തെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുന്നുണ്ട്. ആന കാട്ടിലേക്ക് കയറി പോയി. കംപ്ലീറ്റ് കഴിഞ്ഞു. രണ്ട് എത്ര മൂന്ന് ബാക്കിൽ കൂടെ ആനകൾ ഇറങ്ങിയേക്കാണ് കായ്. ഓടണതാണെന്ന് തോന്നുന്നു ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. ഇങ്ങോട്ട് നോക്കണുണ്ട് സീനാണെന്നുണ്ട്. ഒരു കൂട്ട ആനകളുണ്ട് അവിടെ കണ്ടോ. ഒരു കൂട്ട ആനകളാണ് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി വന്നത് കണ്ടോ. കണ്ടോ നിങ്ങൾ പൊളി അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വ്യൂ ആണ് അത്. ആന ക്രോസ് ചെയ്ത് പോയാണ് കണ്ട. അതൊക്കെ നമ്മളിപ്പോൾ അതിരമ്പള്ളിയുടെ മെയിൻ എൻട്രിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഏകദേശം ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ. എന്തായാലും പൊളി ഉണ്ടോ. ഒരു 50 രൂപയാണ് ചാർജ് വരുന്നത്. ഓക്കെ. എന്തായാലും ഇതാ കാണുന്നതാണ് നമ്മുടെ കൗണ്ടർ. അവിടെ കൗണ്ടർ കൊടുക്കും നമ്മൾ പോകുന്നു. അപ്പോൾ അവിടെ ചേട്ടാ വീഡിയോ തന്നെ കാണിക്കും. ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നു. നമ്മൾ കയറുന്നു. കുഴപ്പമില്ല. അപ്പം എന്തായാലും ഹെൽമെറ്റ് ഇട്ടിട്ട് പോയല്ലോ. ടോക്കനെ കൊടുത്ത് നമ്മൾ ഇതിൻ്റെ നിർത്തി കൊടുക്കുക വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെറിയൊരു വ്യൂ ആണ് നമുക്ക് കാണുന്നത്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് കാട് പോലത്തെ സെറ്റപ്പാണ്. കാടിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള ചെറിയൊരു ഗേറ്റ് വേ.
അതാണ് നമ്മൾ അതിരമ്പള്ളിയുടെ ഉള്ളിലോട്ട് ഈ പറഞ്ഞ ടോക്കൺ കൊടുത്ത് കയറുമ്പോൾ കാണാൻ കണ്ട ഇന്നത്തേക്കൊരു കാർഡ് സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ കായ്സ് ഇപ്പോൾ നമ്മളങ്ങനെ ഈ പറയുന്ന അതിരമ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ കാണുന്നതൊക്കെ മൊത്തത്തിൽ പറയുന്നത് അതിരമ്പള്ളിയുടെ പൊക്കവശമാണ്. നമുക്കിപ്പോൾ പൊക്കവശത്തുള്ള വ്യൂസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അതായത് നമുക്ക് താഴേക്കുള്ളൊരു വ്യൂ കൂടി ഉണ്ട്. ഇടയിൽ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ അതിരമ്പള്ളി. നമ്മുടെ അതിരമ്പള്ളിയുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. കംപ്ലീറ്റ് മഴയാണ്. ഈ പറയുന്ന ഷെഡ് കണ്ടോ, ഈ ഷെഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിലുണ്ടായ ഷെഡാണ്. കംപ്ലീറ്റിൽ ഒരുപാട് വെള്ളം വന്നിട്ടും ആ പറയുന്ന ഷെഡ് മാത്രം ഒളിഞ്ഞു പോയിട്ടില്ല. എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. ഉണ്ടാക്കുന്നത് സംഭവമായിരിക്കും. ഇതേമാതിരി ഇങ്ങനെ ടയറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഇപ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ടയർ കെട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ ഞാനൊക്കെ ആ പറയുന്ന ആ ലെവലൊക്കെ പോയിട്ട് നിന്നിട്ടുള്ളതാണ്. ഗൈസ് ഒടുക്കത്തെ മഴയാണ് ഗൈസ്. കണ്ടോ, ഇത് കണ്ടോ, കംപ്ലീറ്റ് മഴ. നമുക്ക് എന്തായാലും ആ വഴി കൂടെയാണ് പോകേണ്ടത്. ഓക്കെ, ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും മഴ കാരണം വരെ നമുക്കിവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ വരുമ്പോൾ ഇങ്ങനത്തെയൊക്കെ വഴിയാണ്ടോ മൊത്തത്തിലുള്ളത്. കംപ്ലീറ്റ് വെള്ളം വന്നേക്കണുണ്ടോ ഞാൻ ഈ ക്യാമറ ഒന്നും കൊടുത്ത് പുറത്തേക്ക് എടുത്തേക്കാൻ പറ്റില്ല. ഇതല്ല, ഇതെല്ലാം ലോകത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, മിസ്റ്റേക്ക് വന്നിരിക്കണുണ്ടോ. എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് സൗണ്ട് ഉണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വ്യൂ നമുക്ക് നോക്കാം. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ്, ഇങ്ങനത്തെ ഒരു വഴിയാണ്, കൈവഴിയാണ്. കുറച്ച് ഒരു 200-300 മീറ്റർ ഉണ്ട് താഴത്തേക്ക് വരണം. അപ്പോൾ നമ്മളെന്തായാലും അടുത്തേക്ക് പോയിട്ടുള്ള വ്യൂ കാണുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ നടന്ന് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്ഥലത്ത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് വെള്ളച്ചാട്ടമാണ് ഈ കാണുന്ന നമ്മുടെ അതിരമ്പള്ളി വെള്ളച്ചാട്ടം. കാണാം എങ്ങനെയുണ്ട് നോക്ക് നിങ്ങൾ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഉള്ള ടൈമിലുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് കണ്ട, അവിടെയാണ് നമ്മൾ ഇത്ര നേരം നിന്ന് ഫോട്ടോ എടുത്തത്. നമ്മളപ്പോൾ അവിടെ നിന്ന് നേരെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ട, മിസ്റ്റ് പറക്കണണ്ട. ഈ മിസ്റ്റ് നമ്മുടെ ഈ ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങൾക്കാണ് ഈ മിസ്റ്റുകൾ മുകളിലേക്ക് പോകുള്ളൂ. അതായത് 10 അടിയോളം തൊട്ടും താഴ്ച കൊണ്ടുണ്ടെന്നാണ് മുകളിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. മൊത്തം നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ടാവും. എന്നുവെച്ചാൽ താഴത്തേക്ക് വരുന്ന മിസ്റ്റ് മുകളിലേക്ക് വരുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലമാണ് നമ്മുടെ ഈ പറയുന്ന അതിരമ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഓക്കെ, പൊളി റൂട്ടാണ്. പിന്നെ അതുമാത്രമല്ല ഒരുപാട് കാടുകളുണ്ട്, അതുപോലെ ഒരുപാട് വന്യജീവികൾ, അങ്ങനെ ഒരുപാട് നമുക്ക് വന്ന സമയത്ത് കുറച്ച് ആന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു. ഇനി പോകുന്ന സമയത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം അറിയാൻ പാടില്ല. പിന്നെ മസ്റ്റായിട്ട് ഇവിടെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ ടൈമിലാണ് വരേണ്ടത്. എന്ന് വെച്ചാൽ ഈ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ടൈമിൽ തന്നെ വരണം.
നമ്മൾ ഈ ഒരു സീസണിൽ തന്നെ വന്നാലാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് ആപ്റ്റായിട്ടുള്ള ആ സീക്വൻസ് നമുക്ക് കാണത്തുള്ളൂ. കണ്ട ഇതണ്ട ഇവിടുത്തെ മിസ്റ്റ് കണ്ട പൊങ്ങിയാണ് പോണത്. കണ്ട നമുക്ക് തിരിച്ച് ആ പറഞ്ഞ ഇത്ര അടിയിൽ തന്നെ തിരിച്ച് പൊങ്ങിയാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേകമായൊരു പ്ലേസാണ്. ഞാനൊക്കെ പണ്ട് വന്ന സമയത്ത് വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല. പണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ റേഞ്ചിലൊക്കെ നമുക്ക് പോകാമായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ മൊത്തം ഇങ്ങനെ കെട്ടി സെറ്റ് ചെയ്തിട്ടേക്കാണ്. അല്ല നല്ല മഞ്ഞുണ്ട് കേട്ടോ, ഭയങ്കരமான മഞ്ഞിറങ്ങിയിട്ടുണ്ട്. മഴയായിരുന്നു ഇത്ര നേരം സമയം, കംപ്ലീറ്റ് മഴയായിരുന്നു. അപ്പോൾ എന്നാലും നല്ലൊരു ക്ലൈമറ്റ് ആണ് നമുക്ക് ഇന്ന് അതിരപ്പള്ളിയിൽ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. ഒരു പൊളി വൈബാണ് കേട്ടോ. നമ്മൾ അതിരമ്പള്ളിയിലെത്തി ഈ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ട് കുറച്ച് ഇരിക്കുന്ന സമയത്ത് നല്ലൊരു മഴ വന്നായിരുന്നു. നല്ല മഴയൊക്കെ മാറിയപ്പോൾ നല്ല കാലാവസ്ഥ നല്ല അടിപൊളി. അതിരമ്പള്ളി കാഴ്ചകളൊക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചത്തെ അതിരമ്പള്ളി വിശേഷം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് അഭിപ്രായങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് മെൻഷൻ ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് അതിരമ്പള്ളിയിൽ വെച്ച് വീണ്ടും കാണാം. ബൈ ഗായ്സ്. കണ്ടോ ഇത് നമ്മുടെ അതിരമ്പള്ളിയിൽ വരുമ്പോൾ ഉള്ള മാനാണിത്. ഇപ്പോഴത്തെ ലോങ്ങാണിത്. ലോങ്ങായിട്ടുള്ളതുകൊണ്ട് നമുക്കധികം വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. മാനുകളാണ് മൊത്തം നിൽക്കുന്നത്. ഈവനിങ് ആയതുകൊണ്ട് കംപ്ലീറ്റ് കാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.